എന്തരാ വരട്ടെ എവിടെ ഹലോ ഗൈസ് ഇമാതിരി കഴിപ്പണം കെട്ട അവിഞ്ഞ പരിപാടിക്കൊന്നും നമ്മളില്ല മനസ്സിൽ തോന്നിയ കാര്യം ഉള്ളതുപോലെ പറഞ്ഞിട്ട് അങ്ങ് പോകും ഇന്നിവിടെ വന്നിരിക്കണം തന്നെ ഞാൻ നേരത്തെ കാണിക്കാനൊന്നുമില്ല സൂര്യയുടെ ഒരു പടം കണ്ടു എതർക്കും തുനിഞ്ചവൻ ഫാൻസിന് എങ്ങനെയായിരിക്കും എന്നുള്ള എൻ്റെ ഒരു തോന്നലാണ് അതായത് സൂര്യയുടെ കുറച്ച് ദിവസമായി ഒരു മാസ് ആക്ഷൻ പടം തിയേറ്ററിൽ വന്നിട്ട് അവസാനം വന്നത് സിംഗം 3 ആയിരുന്നു നല്ല ക്ഷമയെ പരീക്ഷിക്കുന്ന സിനിമയായിരുന്നു പിന്നെ അതിൽ താനാ ചേർന്ന കൂട്ടം NGK ഇതൊക്കെയാണ് വന്നത് പിന്നെ ഫാൻസിൻ്റെ വ്യൂ വെച്ച് നോക്കുമ്പോൾ പടം അത്യാവശ്യം ആഘോഷിക്കാനൊക്കെ ഉണ്ട് സൂര്യയുടെ ഇതിരിപ്പ് നടപ്പും ആക്ഷനും കോമഡിയും പാട്ടും ഡാൻസും ഒക്കെ എല്ലാം ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുണ്ട് ഫാൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയി തിയേറ്ററിൽ പോയി ഒക്കെ കാണാൻ പ്രശ്നമൊന്നുമില്ല പടം ഫാമിലി ഓഡിയൻസിൽ അവർ ഇമോഷണലി കണക്റ്റ് ആവാൻ പറ്റിയാൽ അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും സിനിമ പ്രത്യേകിച്ച് ഈ കോളേജിലൊക്കെ പഠിക്കുന്ന പെമ്പിള്ളേർ കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ടിപ്പിക്കലി ഒരുപാട് സിനിമകളിൽ വന്നിട്ട് പോയാൽ മൊബൈൽ കണ്ടുപിടിച്ചപ്പം മുതൽ തുടങ്ങിയ സിനിമയിലുള്ള ഒരു ക്ലീഷ സാധനം തന്നെയാണെങ്കിൽ പോലും അത് സ്ട്രൈക്കിംഗ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ തോന്നലാണ് കേട്ടോ ഇപ്പോൾ നിങ്ങളെ പോയി കണ്ടിട്ടിരുമ്പോൾ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് ചള്ളക്കൊന്നും വിളിക്കരുത് ഇനി എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ സ്പോയിലേഴ്സ് ഉണ്ടാവും അതുകൊണ്ട് പടം കാണല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വേണമെങ്കിൽ കാണാം പടം കണ്ടവർക്കും കാണാം പടം കാണാത്തവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ സിനിമ ആസ്വാദനത്തിനെ അത് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് തീം എന്ന് പറയുന്നത് ഈ പെമ്പിള്ളേരെ ഇത് സംഭവം എനിക്ക് തോന്നിയത് വിജയ് ചെയ്യുന്ന ടിപ്പിക്കൽ രക്ഷകൻ കഥാപാത്രം സൂര്യയെ കൊണ്ട് അവതരിപ്പിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ അതിൽ ഇപ്പോൾ തമിഴ് സിനിമയിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട് അജിത്തിൻ്റെ നമ്മുടെ തലയുടെ വലിമയിലാണെങ്കിൽ പോലും അമ്മ പാസം കുത്തിക്കയറ്റി അതിനെ കുളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതുപോലെ അണ്ണാത്തിൽ തങ്കച്ചി പാസം ഇതിൽ പെണ്ണുങ്ങളെ ഓരോരുത്തർ ലൈനടിച്ച് അവരെ യൂസ് ചെയ്തതിന് ശേഷം വേറെ രീതിയിലേക്ക് ഒരു വലിയ മരോ എന്തോ പറയണ വാണിഭ സംഘങ്ങളുണ്ടെന്ന് അവർക്ക് വേണ്ടി കാഴ്ചവെക്കേണ്ടി വരും അത് പുറത്ത് പറയേണ്ടി വന്ന പെണ്ണുങ്ങളെ കൊന്നുകളയുന്ന ഒരു ഗ്യാങ് ഉണ്ട് ഈ ഗ്യാങ്ങിനെതിരെ സൂര്യ പ്രവർത്തിക്കുന്നതാണ് ഈ പടത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഇതിവൃത്തം ഫസ്റ്റ് ഹാഫ് കുഴപ്പമൊന്നുമില്ലായിരുന്നു ഒരു ഇതോ അങ്ങനെയൊക്കെ പോയി കുറച്ച് അടിയും പാട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് പോയി ഡാൻസും പാട്ടും ഒക്കെ ചുമ്മാ ഒരു നമ്മളെ സാധാരണ സിനിമയിലുള്ളത് പോലെ തന്നെ സാധാരണ സിനിമയിൽ നായകൻ ആദ്യം നായിക കാണുമ്പോൾ ഒരു പാട്ട് വേണം നായകൻ ഫസ്റ്റ് റൗണ്ട് ഒരു അടിയും ഒരു മാസം കാണിപ്പം കഴിഞ്ഞിട്ട് ഒരു പാട്ട് വേണം അതൊക്കെ ഉണ്ട് അതുപോലെ നായിക കാണുമ്പോൾ ഒരു പാട്ട് ലൈനാകുമ്പോൾ പാട്ട് കല്യാണം കഴിയുമ്പോൾ പാട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതുപോലെ പോവേണ് അതിൽ ഡാൻസിൻ്റെ കാര്യം പറയുമ്പം കുഴപ്പമില്ല ഡാൻസും അത്യാവശ്യം വലിയ പ്രശ്നമൊന്നും തോന്നില്ല ഡാൻസിൻ്റെ പതിവ് പോലത്തെ നമ്മുടെ മറ്റേ ഈ സാധനം പിന്നെ ഈ സാധനം പിന്നെ തോന്നുന്നു ഈ ഇങ്ങനത്തെ സ്റ്റെപ്പുകളുണ്ടല്ലോ സൂര്യയുടെ ഇതൊക്കെ തന്നെയാണ് മുരുകനെ പോലെയൊക്കെ വരുന്നുണ്ട് മുരുകൻ്റെ വേഷമൊക്കെ കിട്ടി നല്ല കോമഡി ആയിരുന്നു എന്തെൻ്റെ ആവശ്യമൊന്നും തോട്ട് അങ്ങനെയൊക്കെ പോവാണ് അപ്പം ഇതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു സീനിൽ തന്നെ അതായത് ഒരു ദിവസം തന്നെ ഒരുപാട് സംഭവങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട് ഇവിടെ എല്ലാവരുടെ സൂര്യ എത്തും പക്ഷേ സ്പോട്ടിൽ ഇവിടെ കല്യാണം നടക്കുമ്പോൾ അവിടെ മരണമാണെങ്കിൽ ആ മരണത്തിൽ അവിടെ സൂര്യ എത്തും അവിടെ നിന്ന് വേറെ ഒരു ലൊക്കേഷൻ അവിടെ എത്തും എല്ലാം മറ്റേ മിന്നൽ മുരളി സ്പീഡിൽ ആശ അവിടെ എത്തണുണ്ട് ഈ മാസ് ആക്ഷൻ പടങ്ങളിൽ പൊതുവേ ലോജിക്ക് നോക്കേണ്ട കാര്യമില്ല എന്നാലും ചില കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല സൂര്യയുടെ ഭാര്യയുടെ ഇതുള്ള സീനുകളൊക്കെ ഒളി ക്യാമറ വെച്ച് പിടിച്ചിട്ട് സൂര്യ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഹീറോ ഭീഷണി വഴങ്ങാതെ ഹീറോയിന് ഒരു ഇതൊക്കെ കൊടുക്കും ഹീറോയിന് ഒരു ഇൻസ്പിറേഷനൊക്കെ കൊടുത്തിട്ട് നീ മറ്റേ പെണ്ണുങ്ങളിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആനയാണ് മറ്റേയാണ് മാടയാണ് തേങ്ങാ കൊലയാണെന്നൊക്കെ പറഞ്ഞു കാണിക്കുന്നുണ്ട് ഈ പെണ്ണ് അപ്പോഴേ ധൈര്യം കണ്ടെത്തി മറ്റേ അഗ്നി ചിറവേ പോലെയൊക്കെ ആവുകയാണ് പക്ഷേ ഈ കൊച്ചിനെ ആദ്യം കാണിക്കുമ്പോഴേ ഈ ഒരു സീനുണ്ട് കാറിൻ്റെ ഈ കാറിനകത്ത് വെച്ചിട്ട് ലോക്കായിപ്പോയി അപ്പോൾ സൂര്യയുടെ ബ്രില്ല്യൻ്റ് ഐഡിയ വെച്ചിട്ട് വീട്ടിലിരുന്ന നമ്മുടെ നായിക കഥാപാത്രത്തിനെ വിളിച്ചിട്ട് അവിടെ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു ആ സ്പെയർ കീ വെച്ചിട്ട് അവിടെ അൺലോക്ക് ചെയ്തിട്ട് അതിൻ്റെ സൗണ്ട് കാറിൻ്റെ ഡോറിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് എടുക്കുമ്പോഴേക്കും അവിടെ അൺലോക്ക് ആവും ഈ ഒരു മെക്കാനിസം വർക്കാവില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂ പടത്തിൽ കാണിക്കുകയാണ് മറ്റേ സെൻസർ എന്തൊക്കെയാണെന്ന് പറയണം എവിടെ ഈ പെണ്ണെന്തര ചെയ്ത് ഈ പെണ്ണ് ഇതിന് ശേഷം ഇവിടെ 2-വീലറിൻ്റെ ചാവി കളഞ്ഞു പോയി അപ്പോൾ ഇതുപോലെ വീട്ടിലിരുന്ന് ആ ഫോൺ എടുത്ത് വെച്ചിട്ട് പുതുക്ക് പുതുക്കുന്നു 2-വീലറിൻ്റെ ചാവി ഇത്രയും നല്ല ബുദ്ധിമതിയായിട്ടുള്ള പെണ്ണിനാണ് സൂര്യ ഇത്രയൊക്കെ വലിയ ഇൻസ്പിറേഷനൊക്കെ കൊടുക്കുന്നത് ഒരു വില്ലനുണ്ട് വില്ലൻ നമ്മളെ വിനയ് ഇല്ലേ വിനയ് അതായത് തുപ്പരിവാലനിലും ഡോക്ടറിലും ഒക്കെ ഉള്ള വില്ലേ അദ്ദേഹത്തിന് അതേ സെറ്റപ്പ് തന്നെ വലിയ തുടക്കം കാണിക്കുമ്പോൾ ഇദ്ദേഹം വേൾഡ് ബാങ്കിൻ്റെ പ്രസിഡൻറ്റിന് വരെ ഇദ്ദേഹത്തിന് പരിചയമുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിരുന്നത് പക്ഷേ ലാസ്റ്റ് വെറും പട്ടിയായി പോയി കേട്ടോ ലാസ്റ്റ് ചാവണയൊക്കെ നമ്മളെ സാധാരണ തമിഴ് സിനിമയിലെ എല്ലാ സിനിമയിലും അവസാനം ഒരു മില്ലൊക്കെ കൊണ്ടിടൂല്ലേ ഒരു മില്ല് പോലത്തെ ഒരു സംഭവം കാണും ഫാക്ടറിയാണ് മില്ലെന്തര ഒരു സാധനം അതിനകത്ത് വെച്ചിട്ട് പട്ടി അടിച്ച് കൊല്ലണം ഇല്ല അതുപോലത്തെ വില്ലൻ തന്നെ അവസാനമാണ് അവൻ്റെ അവസാനം ഹോൾഡും ഇല്ല ഒരു മണ്ണാങ്കട്ടയും ഇല്ല വെറും
പട്ടി പട്ടി കഞ്ചാവും പോലെ ചത്തുകള. വില്ലന്റെ മനസ്സിലായില്ല, ഡോക്ടറിലൊക്കെ വരുമില്ലേ മറ്റേ ആ ഒരു ഗെറ്റപ്പ് തന്നെ അവരുടെ തലയെ കുറിച്ച് ഇങ്ങനെ കിടക്കിടക്കുന്നതിനൊക്കെ ആക്കും ആ ഒരു സാധനം. അത് ആ വഴിക്ക് പോയി. ഇതിൽ ഏറ്റവും സെറ്റപ്പായിട്ട് എനിക്ക് തോന്നി ഇതിൻ്റെ ക്ലൈമാക്സാണ്. അത് പക്ഷേ ഇമോഷണലി കണക്ട് ആവുന്നുണ്ടാവും എൻ്റെ കാര്യമോട് പറഞ്ഞത്. അതായത് 500 പേരെയോളം ഈ പെണ്ണുങ്ങളെ വീഡിയോ അവന്മാരെ പിടിച്ച് അവന്മാരെ കയ്യിലുണ്ട്. അതിപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ നായകൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. ആ പാടത്തിൽ ഗ്രാമത്തിൽ 1000 പേരൊറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ 500 പെണ്ണുങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എല്ലാവരുടെ കയ്യിലുണ്ട്. എന്തൊരു ഗ്രാമം എന്തുണ്ട് ഇനി എല്ലായിടം ഇങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. കോർട്ടിൽ പോയിട്ട് കേസൊക്കെ കൊടുത്തിട്ട് കേസൊക്കെ തേഞ്ഞുപോയി. സൂര്യ എന്നിട്ട് ആടിതാട മറ്റേ സിംഗപ്പാത രജനീകാന്ത് സിംഗപ്പാത എടുക്കും പോലെ ഇതിൽ സൂര്യ ഇനി നിയമപരമായിട്ട് പോകണ്ട, അടിക്കടി എന്നുള്ള സെറ്റപ്പിൽ പോവുകയാണ്. അടിക്കടിയുള്ള സെറ്റപ്പിൽ പോയി വില്ലനും വില്ലൻ്റെ കൂടെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്ത് എല്ലാവരും പിടിച്ച് ഒരു ഫാക്ടറിക്കകത്ത് ഫാക്ടറിയാ മില്ല എന്തൊരു ഒരു സാധനം അവിടെ കൊണ്ട് അടച്ചിട്ട് അടച്ചിട്ടിട്ട് എല്ലാവരും അടി അടി ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ക്ലൈമാക്സിൽ ഈ വില്ലൻ്റെ ഫാമിലിയെ കൊണ്ടുവരും കേട്ടോ. വില്ലൻ്റെ ഫാമിലിയെ കൊണ്ടുവന്നിട്ട് സൂര്യയുടെ കുറച്ച് പ്രസംഗമൊക്കെ ഉണ്ട്. ഇവൻ ആ പെണ്ണിനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആ പെണ്ണിൻ്റെ വീഡിയോ എടുത്ത് അവൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കുക. അടുത്ത വില്ലനെടുത്തിട്ട് ഈ ഇവൻ ഈ പെണ്ണിനെ ഇങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പെങ്ങൊക്കെ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും പെങ്ങളൊക്കെ ഇമോഷണലി ഭയങ്കര വയലൻ്റായിട്ട് സഹോദരി സഹോദരനെ അടിച്ചു കൊല്ലുന്നു, അച്ഛൻ മോനെ അടിച്ചു കൊല്ലുന്നു. അതുവരെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പോലീസുകാരൻ പെട്ടെന്നൊരു നന്മാരുമായിട്ട് മാറിയിട്ട് അടുത്തുനിന്ന് ക്രിമിനലിനെ വെടിവെച്ച് നിന്നിട്ട് സ്വയം വെടിവെക്കാൻ പോകണമെന്നുണ്ട് കാണിക്കുമ്പോഴേ കാണിച്ചിട്ട് വീണ്ടും സൂര്യ വെടിവെക്കാൻ പോകണം അവനെ വേറെ ഏതോ പെണ്ണിൻ്റെ അച്ഛൻ വന്ന് തലക്കടിച്ചു കൊല്ലണം. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് അവസാനം സൂര്യ പറയണം നിങ്ങളാരും തെറ്റിയായിട്ട് പുറത്തറിയണ്ട, ഞാൻ ഈ കുറ്റമല്ല ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂ സാർ എന്നും പറഞ്ഞിട്ട് വെളിയിൽ വന്ന് നോക്കിയപ്പോൾ ഗ്രാമക്കാരും നാട്ടുകാരും അവൻ്റെ അച്ഛനും ക്രിമിനലിൻ്റെ അച്ഛനും കുഞ്ഞമ്മേരെ മക്കളും എല്ലാവരും വന്ന് ഫ്രണ്ടിലുണ്ട്. പോലീസുകാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. സൂര്യ അറസ്റ്റ് കൊണ്ട് പോകുന്നിടത്ത് പണം തീരുകയാണ്. പോണ വഴിക്ക് ഒരു പെണ്ണുമ്പിള്ള സൂര്യയുടെ ഹീറോയിസം കണ്ടിട്ട് തലയിരുന്ന മുടിയിലെ പൂവൊക്കെ എടുത്ത് സൂര്യ തലയിലിട്ട് കൊടുക്കും. ഇത് കണ്ട് അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം കൂടി തലയിടുമ്പോൾ മാസ് രോമാഞ്ചമൊക്കെ വന്ന് അടിച്ച് പോകണവരുണ്ടാവും. എനിക്കൊരു രോമാഞ്ചം തോന്നില്ല, നല്ല കോമഡി ആയിട്ടാണ് തോന്നിയത്. ഇതിലെ വേറൊരു സീൻ എന്ന് പറഞ്ഞാൽ ഈ ഹരീഷ് കണാറെ അല്ല ഹരീഷ് പേരടി, ഹരീഷ് പേരടിയുടെ 2-3 ഫ്രെയിംസ് ബാക്കിൽ വെട്ടി വെച്ച പോലെ ഒരു 10-20 സെക്കൻഡുള്ള സാധനമേ ഉള്ളൂ. ബാക്കിൽ വെട്ടി വെച്ച പോലെ സീനിയർ മാൻഡറൊക്കെ സിനിമയ്ക്ക് എടുത്തില്ലേ, അതുപോലത്തെ ഫ്രെയിംസ് 2 കുത്തിക്കറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് പടത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു വലിയ എക്സ്പെക്ടേഷൻ ലെവലൊന്നും പോകണ്ട, പോയി കണ്ടെന്ന് പറഞ്ഞിട്ട് തലയ്ക്ക് ഭ്രാന്തൊന്നും കൊടുക്കുകയൊന്നുമില്ല, കുഴപ്പമില്ലാതെ കണ്ടിട്ട് വരാം എന്നാണ് ഈ തോന്നണത്. വിജയിക്കില്ലെന്നുള്ളതൊക്കെ കണ്ടറിയാം. അപ്പോൾ ഓക്കെ, എന്തരാ വരട്ടെ ഹേട്.